അമേരിക്കയിലെ പെൻസിൽവാനിയയുടെ വടക്കിഴക്കായി സ്ഥിതി ചെയ്യുന്ന വളരെ മനോഹരവും വിസ്താരവുമേറിയ ചരിത്രപ്രധാനമായ ഒരു പ്രകൃതിദത്ത പാർക്കാണ് റിക്കറ്റ്സ് ഗ്ലെൻ സ്റ്റേറ്റ് പാർക്ക്. ഈ പുരാതന കുന്നിൻ ചെരുവിലെ പാറക്കെട്ടുകളും അവയ്ക്കിടയിലൂടെയുള്ള സ്വതന്ത്രമായി ഒഴുകുന്ന ജലപാതങ്ങളും മനോഹരങ്ങളായ വെള്ളച്ചാട്ടങ്ങളും വളരെയധികം പഴക്കം ചെന്ന വനസമ്പത്തുമെല്ലാം കണ്ണിനും മനസ്സിനും വളരെയധികം കുളിർമ നൽകുന്ന ഒരു അനുഭവമായിരുന്നു. ഈ കുന്നുകൾക്കിടയിലൂടെയുള്ള പിളർപ്പിലൂടെയുള്ള ജലപാതങ്ങളിൽ നാമകരണം ചെയ്തിട്ടുള്ള ഏകദേശം 22 വെള്ളച്ചാട്ടങ്ങളുണ്ട്. അതിൽ 94 അടി ഉയരമുള്ള ഗനോഗ വെള്ളച്ചാട്ടമാണ് ഏറ്റവും വലിയത്. ഏകദേശം 12 കിലോമീറ്റർ ദൈർഘ്യമുള്ള നടപ്പാതയാണ് ഈ ജലപാതയ്ക്കടുത്തുകൂടി നിർമ്മിച്ചിട്ടുള്ളത്. അതിമനോഹരമായ ഈ പാർക്കിന്റെ ചരിത്രം ഇപ്രകാരമാണ്. 1861 അമേരിക്കൻ ആഭ്യന്തര യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ റോബർട്ട് ബ്രൂസ് റിക്കറ്റ്സ് U.S. ആർമിയിൽ പ്രൈവറ്റായി ലിസ്റ്റ് ചെയ്തു. പൊട്ടോമാക് എന്ന ബൃഹത് സൈന്യത്തിനു വേണ്ടി പൊരുതിയെങ്കിലും ഗെറ്റിസ്ബർഗിന്റെ യുദ്ധസമയത്ത് റിക്കറ്റ്സ് ബാറ്ററി എഫ് അതിവേഗത്തിൽ ഉയർന്ന റാങ്കിലേക്ക് കുതിക്കുകയായിരുന്നു. ഒരു കാലത്ത് കേണൽ റിക്കറ്റ്സിങ്ങിന് ഈ പ്രദേശത്ത് മാത്രം 80,000-ലധികം ഏക്കർ സ്ഥലം സ്വന്തമായിട്ടുണ്ടായിരുന്നു. 1920-24 കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ പിന്തുടർച്ചാവകാശി ഏകദേശം 48,000 ഏക്കർ സ്ഥലം പെൻസിൽവാനിയ ഗെയിം കമ്മീഷന് വിൽക്കുകയുണ്ടായി. ആയിരത്തി 1930-കളിൽ ഈ പ്രദേശം ഒരു നാഷണൽ പാർക്ക് സൈറ്റായി അംഗീകരിച്ചതാണെങ്കിലും രണ്ടാം ലോകമഹായുദ്ധം ഈ പദ്ധതിയുടെ വികസനത്തിന് ഒരു വിലങ്ങുതടിയായി മാറി. 1942-ൽ റിക്കറ്റ്സിൻ്റെ അനന്തരാവകാശികൾ ഏകദേശം 1261 ഏക്കർ സ്ഥലം, അരുവി, കുന്നുകൾക്കിടയിലുള്ള മനോഹരമായ ഈ വെള്ളച്ചാട്ടങ്ങളുള്ള പ്രദേശം എന്നിവ സ്റ്റേറ്റ് പാർക്ക് നിർമ്മിക്കുന്നതിനു വേണ്ടി കോമൺവെൽത്ത് ഓഫ് പെൻസിൽവാനിയയ്ക്ക് വിൽക്കുകയുണ്ടായി. ആയിരത്തി 1868-ൽ തടിക്കച്ചവടത്തിനു വേണ്ടിയാണ് കേണൽ ആർ ബ്രൂസ് റിക്കറ്റ്സ് പെൻസിൽവാനിയയുടെ വടക്കിഴക്കായിട്ടുള്ള ഈ പ്രദേശം വാങ്ങിയത്. മത്സ്യത്തൊഴിലാളികളാണ് ആദ്യമായി ഈ മനോഹരങ്ങളായ വെള്ളച്ചാട്ടങ്ങൾ കണ്ടെത്തിയത്. കുന്നിനു മുകളിൽ നിന്നും 2 വശങ്ങളിലേക്കായി ഒഴുകുന്ന ജലപാതങ്ങൾ ഗനോഗഗ്ലീനും ഗ്ലെൻലെയും ഭീമാകാരങ്ങളായ പൈൻ വൃക്ഷങ്ങളും അതുപോലെ തന്നെ ഓക്കുമരക്കാടുകൾക്കിടയിലൂടെയും ഒഴുകി ഈ 2 ചെറുനദികളും വാട്ടേഴ്സ്മീറ്റ് എന്ന ഒരു പോയിന്റിൽ കൂട്ടിമുട്ടുകയും തുടർന്ന് താഴേക്ക് ഒഴുകുകയും ചെയ്യുന്നു. പിന്നീട് കേണൽ റിക്കറ്റ്സ് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ പ്രദേശങ്ങളിലേക്ക് നടപ്പാതകൾ നിർമ്മിക്കുകയും അത് പിൽക്കാലത്ത് ഗ്ലെൻ നാച്ചുറൽ ഏരിയ എന്നറിയപ്പെടുകയും ചെയ്തു. വയോമിംഗ് ഹിസ്റ്റോറിക്കൽ ആൻഡ് ജിയോളജിക്കൽ സൊസൈറ്റിയിലെ അംഗം കൂടിയായ കേണൽ റിക്കറ്റ്സ് ഈ വെള്ളച്ചാട്ടങ്ങൾക്ക് അമേരിക്കൻ ഇന്ത്യൻ ഗോത്രവർഗങ്ങളുടെയും അതുപോലെ അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളുടെയും പേര് നൽകുകയുണ്ടായി. ഈ പ്രദേശത്തെ പ്രൗഢമായ പല മരങ്ങളും 300 വർഷത്തിലധികം പഴക്കമുള്ളതാണ്. 4 അടിയോളം വ്യാസവും
100 അടിയോളം ഉയരവുമുള്ള അനേകം വൃക്ഷങ്ങൾ ഇവിടെ കാണുവാനായിട്ട് കഴിഞ്ഞു. ആയിരത്തി 1969 കാലയളവിൽ ഗ്ലെൻസ് പാർക്ക് ഒരു രജിസ്ട്രേഡ് ദേശീയ പ്രകൃതിദത്ത നാഴികക്കല്ലായി മാറി. 1993 കാലയളവിൽ ഇത് ഒരു ദേശീയ പ്രകൃതിദത്ത പാർക്കായി മാറുകയും ചെയ്തു. ഇന്ന് പെൻസിൽവാനിയയിലെ ഏറ്റവും മനോഹരമായ പ്രകൃതിദത്ത പാർക്കാണ് റിക്കറ്റ്സ് ക്ലീൻ സ്റ്റേറ്റ് പാർക്ക്. ഏകദേശം 13,193 ഏക്കർ സ്ഥലത്താണ് ഈ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. ഇന്ന് ഇവിടെ ഒട്ടനവധി വിനോദാവസരങ്ങൾക്ക് സാഹചര്യമുണ്ട്. നീന്തൽ, മത്സ്യബന്ധനം, ബോട്ടിംഗ്, മൃഗങ്ങളെ വേട്ടയാടുക, കുതിരസവാരി, അതുപോലെ ജലപാതങ്ങൾ, ചതുപ്പുനിലങ്ങൾ, വനസമ്പത്ത്, ഭൂഗർഭ വ്യൂഹങ്ങൾ, മനോഹരങ്ങളായ വെള്ളച്ചാട്ടങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള പരിസ്ഥിതിക വിദ്യാഭ്യാസം, പക്ഷി ഗവേഷണം, സ്നോ മൊബൈലിംഗ്, ക്രോസ് കൺട്രി സ്കീയിങ്, അതുപോലെ ഹൈക്കിംഗ് എന്നിവ നടത്താവുന്നതാണ്. ഹൈക്കിങ്ങിനായി മാത്രം ഏകദേശം 26 മൈൽ അല്ലെങ്കിൽ 41.6 കിലോമീറ്റർ നടപ്പാതകളാണ് ഇവിടെ സജ്ജമാക്കിയിട്ടുള്ളത്. ഇതെല്ലാം തന്നെ വളരെ ബുദ്ധിമുട്ടേറിയതും അപകടവും നിറഞ്ഞ ഹൈക്കിംഗ് പാതകളാണ്. ഈ വെള്ളച്ചാട്ടങ്ങളുടെ അടുത്തുകൂടിയുള്ള നടപ്പാതകൾ ഏകദേശം 7.9 മൈൽ അല്ലെങ്കിൽ 12.6 കിലോമീറ്റർ ആണ്. 11 മുതൽ 94 അടി വരെയുള്ള ഏകദേശം 22 മനോഹരമായ വെള്ളച്ചാട്ടങ്ങൾ നമുക്ക് കാണുവാൻ കഴിയും. ഈ ഭൂപ്രദേശങ്ങൾ വളരെ വഴുവഴുപ്പുള്ളതും കുത്തനെ താഴേക്ക് ഇറക്കമുള്ളതുമാണ്. എന്നിരുന്നാലും വളരെ അത്ഭുതകരവും ആനന്ദവും കണ്ണിന് കുളിർമയേകുന്ന നയനദൃശ്യങ്ങളും അടങ്ങിയ ഒരു ഹൈക്കിംഗ് ആയിരുന്നു എൻ്റെ അനുഭവം. ഒരു ദിവസം മുഴുവൻ പ്രകൃതിയിൽ ചിലവഴിക്കുക എന്നത് വളരെ നല്ലൊരു അനുഭവമായിരുന്നു. ഇലവൊഴിയും ജലപാതങ്ങളും പുതുവായുവും ഉല്ലാസത്തിനും വിശ്രമത്തിനും വേണ്ടി ഹൈക്കിങ്ങും ഇടയ്ക്കിടെ നടത്തിയ ഫോട്ടോഗ്രാഫിയും വീഡിയോഗ്രാഫിയും എല്ലാം വളരെ സന്തോഷകരമായ ഒരനുഭവമായിരുന്നു. ഈ നീണ്ട ഹൈക്കിംഗ് അങ്ങേയറ്റം ക്ലേശകരമായിരുന്നുവെങ്കിലും ആ യത്നം തീർച്ചയായും വ്യർത്ഥമായില്ലെന്ന് പിന്നീട് ഞാൻ അവിടെ കണ്ട അതിശയിപ്പിക്കുന്ന അമ്പരപ്പിക്കുന്ന മനോഹരമായ ആ കാഴ്ചകളിൽ നിന്ന് തിരിച്ചറിഞ്ഞു. യെസ്, ദ ബ്യൂട്ടിഫുൾ വ്യൂ കംസ് ആഫ്റ്റർ എ ഹാർഡസ്റ്റ് ക്ലൈംബ്.
1944 വിനോദസഞ്ചാരങ്ങൾക്കായിട്ട് ഈ പാർക്ക് ആദ്യമായി തുറന്നു നൽകുന്നത്. 1950 കാലഘട്ടത്തിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റും അതുപോലെ തന്നെ വാട്ടർ അതോറിറ്റി ഡിപ്പാർട്ട്മെൻറ്റും ചേർന്ന് ഏകദേശം 245 ഏക്കർ വലിപ്പമുള്ള ജീൻ എന്ന ഈ തടാകം നിർമ്മിച്ചു. തുടർ വർഷങ്ങളിൽ ബീച്ച് ഹൗസ്, വാഷ്റൂംസ്, ക്യാബിനുകൾ തുടങ്ങിയ സൗകര്യങ്ങൾ പൂർത്തീകരിച്ച് തികച്ചും ആധുനികമായ ഒരു വിനോദസഞ്ചാര കേന്ദ്രമാക്കി ഈ പാർക്കിനെ മാറ്റുകയുണ്ടായി. ആധുനിക ടോയ്ലറ്റ് സൗകര്യത്തോടു കൂടിയ ഏകദേശം 122 ടെൻറ്റുകളും ക്യാബിനുകളുമാണ് ക്യാമ്പിൽ സജ്ജമാക്കിയിട്ടുള്ളത്. നീണ്ട 5 മണിക്കൂർ നേരത്തെ ഹൈക്കിന് ശേഷം ഞങ്ങൾ ക്യാമ്പിൽ ഞങ്ങൾക്കായി അലോട്ട് ചെയ്ത സ്പേസിലേക്ക് തിരിച്ചെത്തുകയുണ്ടായി. ആധുനിക ടോയ്ലറ്റ് സൗകര്യത്തോടു കൂടിയ ഏകദേശം 122 ടെൻറ്റ് ക്യാബിൻ ആണ് ക്യാമ്പുകളിൽ ഒരുക്കിയിരുന്നത്. വളരെ നീണ്ട 5 മണിക്കൂർ നേരത്തെ ഹൈക്കിന് ശേഷം ഞങ്ങൾ ക്യാമ്പിൽ തിരിച്ചെത്തി. 5 മണിക്കൂർ നേരത്തെ നീണ്ട ഹൈക്കിൻ്റെ ക്ഷീണം ഉണ്ടായിരുന്നെങ്കിലും അതൊന്നും വകവയ്ക്കാതെ വളരെ പെട്ടെന്ന് തന്നെ ഞങ്ങളുടെ കൂടാരം ഞങ്ങൾ സജ്ജമാക്കി. അതിനുശേഷം ഭക്ഷണം പാകം ചെയ്യാനുള്ള എല്ലാ ഏർപ്പാടുകളും ചെയ്തു. അത്താഴത്തിന് ശേഷം വളരെ സന്തോഷത്തോടുകൂടി ഒരു നല്ല ദിവസത്തിൻ്റെ ഓർമ്മയുമായി വിശ്രമത്തിനായി ഞങ്ങൾ ഞങ്ങളുടെ കൂടാരത്തിനകത്ത് പ്രവേശിച്ചു. ക്ഷീണമേറെ ഉണ്ടായിരുന്നെങ്കിലും വളരെ നല്ലൊരു വ്യത്യസ്തമായൊരു അനുഭവമായിരുന്നു. തെല്ല് ക്ഷീണമുണ്ടായിരുന്നെങ്കിലും കാലത്ത് നേരത്തെ തന്നെ എഴുന്നേറ്റ് പ്രഭാത കൃത്യങ്ങളെല്ലാം നിർവഹിച്ച ശേഷം ഞങ്ങൾ പ്രഭാത ഭക്ഷണം അവിടെ തന്നെ പാകം ചെയ്ത് കഴിച്ച് തെല്ല് ദുഃഖത്തോടുകൂടി ഞങ്ങൾ ആ ക്യാമ്പിൽ നിന്നും തിരിച്ചു വരികയുണ്ടായി. അവസരം കിട്ടിയാൽ വീണ്ടും പോകണം എന്ന ആഗ്രഹത്തോടുകൂടി ആ ക്യാമ്പിൽ നിന്ന് ഞങ്ങൾ വിട പറഞ്ഞിറങ്ങി.